നമുക്കിന്ന് എക്കോ ഫ്രണ്ട്ലി ആയ ഒരു ബുക്ക് മാർക്ക് ഉണ്ടാക്കാം. ആദ്യം ഇതേപോലത്തെ ഒരു പീസ് ഓഫ് കാർഡ്ബോർഡ് എടുക്കുക. ഈ ഒരു കാർഡ്ബോർഡ് എനിക്ക് കിട്ടിയത് നമ്മുടെ ഓൺലൈനിൽ നിന്ന് പുതിയ ബ്ലൗസ് ഒന്ന് വാങ്ങിയിരുന്നു. അതിൻ്റെ ഒപ്പം പാക്കേജിങ്ങിൽ വന്ന കാർഡ്ബോർഡ് പീസായിരുന്നു ഇത്. അപ്പോൾ അതുകൊണ്ട് അത് വൈറ്റ് കളർ ഉള്ളതുകൊണ്ട് പ്രത്യേകിച്ച് വൈറ്റ് കളർ കൊടുക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ അത് തന്നെ ഇതേ തരത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തു. ഒരു സെലോ ടേപ്പ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വീട്ടിൻ്റെ മുറ്റത്ത് നോക്കിയപ്പോൾ കുറച്ച് പൂക്കളും പിന്നെ ഇതേപോലത്തുള്ള ഇലകളും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാം പിന്നെ ഈ കാണുന്ന രീതിയിൽ തന്നെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ ഇതിന് മുകളിലേക്കും ഇതേപോലെ ഒരു സെലോ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ അപ്പുറവും ഇപ്പുറവും സെലോ ടേപ്പ് ഒട്ടിച്ചപ്പോൾ നമ്മുടെ എക്കോ ഫ്രണ്ട്ലി ആയ ഒരു ബുക്ക് മാർക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ബുക്ക് മാർക്ക്. അപ്പോൾ ഇതിന് ക്യൂട്ട്നെസ് ആയിട്ട് ഒരു കുട്ടി സ്റ്റിക്കറും കൂടി ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയൊക്കെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബ് മറക്കണ്ട. താങ്ക്